Hi friends, welcome back to my channel FAIHA'S world. ഇന്നത്തെ വീഡിയോ ഒരു റെസിപ്പി വീഡിയോ അല്ല, ഫ്രിഡ്ജ് ക്ലീനിങ് ആൻഡ് ഓർഗനൈസിങ് ആണ്. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇതെന്ന് പറഞ്ഞാൽ ഇവിടെ ഫ്രിഡ്ജിന് മുകളിൽ വെക്കുന്ന സാധനങ്ങളാണ്. എത്ര വെച്ചിട്ടും കാര്യമില്ല, അവിടെ ഫുള്ളായിട്ട് നിറയും. എത്ര ശരിയാക്കിയിട്ടും കാര്യമില്ല. ഇത് ഫ്രിഡ്ജ് പെരുന്നാളൊക്കെ കഴിഞ്ഞപ്പം കുറേ ബീഫും കാര്യങ്ങളൊക്കെ കിട്ടിയല്ല, അപ്പോൾ അതിന് ശേഷം ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് കരുതി. പിന്നെ നമ്മൾ 2-3 ആൾക്കാരുള്ള വീട് പോലെ ആവില്ല, കുറേ ആൾക്കാരുള്ള വീട്. അത് നമ്മൾ ക്ലീൻ ചെയ്താൽ പല ആളുകൾ പെരുമാറുമ്പോൾ അതിനനുസരിച്ച് ഉള്ള മാറ്റങ്ങൾ വരും. നമ്മൾ 2 ആളാകുമ്പോൾ നമ്മൾ തന്നെ എടുക്കുക, നമ്മൾ തന്നെ വെക്കുക, അങ്ങനെ കാര്യങ്ങളായിരിക്കും. പക്ഷെ കുറേ ആൾക്കാരുണ്ടാകുമ്പോൾ പലരുടെ പെരുമാറ്റം കാരണം അത് എത്ര ക്ലീൻ ചെയ്ത് വെച്ചാലും അത് പെട്ടെന്ന് നമ്മളിതൊക്കെ വൃത്തികേടാവും. അപ്പോൾ നമുക്ക് ആദ്യം ക്ലീൻ ചെയ്യാൻ തുടങ്ങാം. അപ്പോൾ അതിന് ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഫ്രിഡ്ജിൻ്റെ സ്വിച്ച് ഓഫ് ആക്കി പ്ലഗ് ഊരി എടുക്കുകയാണ്. കാരണം അല്ലെങ്കിൽ നമ്മൾ ക്ലീൻ ചെയ്യുമ്പോൾ ഷോക്ക് അടിക്കാനും ഒക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതിലുള്ള സാധനങ്ങൾ ഒഴിച്ചു വെക്കാം. ആദ്യം ഈ ഡോറിൻ്റെ ഭാഗത്തുള്ള സാധനങ്ങളാണ് ഒഴിക്കുന്നത്. അവിടെ ഒരു മുട്ടയുടെ ട്രേ ഉണ്ട്, അതെടുത്ത് മാറ്റുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് നാരങ്ങയും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. അപ്പോൾ നാരങ്ങ അങ്ങനെ ഇടാറ് തന്നെയാണ്. അപ്പോൾ പൗതിയുള്ള നാരങ്ങയൊക്കെ ഇട്ടിട്ടുണ്ട്. ക്ലീൻ ചെയ്യുമ്പോൾ ഇതെല്ലാം ക്ലീൻ ചെയ്യും, പക്ഷേ ഒരാഴ്ച കഴിഞ്ഞാൽ ഇതന്നെ ആയിരിക്കും വീണ്ടും ഇതിൻ്റെ അവസ്ഥ. എത്ര നമ്മൾ വൃത്തി വെച്ചാലും ആളുകൾ കുറേ ഉള്ള വീട്ടിൽ ഇതായിരിക്കും അവസ്ഥ. കാരണം എല്ലാവരും പെരുമാറുമ്പോൾ അത് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. പിന്നെ കുട്ടികളും കൂടി ഉണ്ടെങ്കിൽ ഇടയ്ക്ക് ഫ്രിഡ്ജ് ഒന്നുമില്ലെങ്കിലും വെറുതെ വന്ന് ഒരു 10-15 മിനിറ്റിൻ്റെ ഉള്ളിൽ ഫ്രിഡ്ജ് അങ്ങനെ തുറക്കും പൂട്ടും. ഈ ഒരു പരിപാടി എപ്പോഴും ഉണ്ടാവും. എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട്. ഇല്ലയെന്ന് അറിഞ്ഞാലും അവരങ്ങനെ തുറക്കും. അപ്പോൾ അതാ നമ്മൾ ഫ്രണ്ടിലുള്ള, അതായത് നമ്മൾ ആ ഡോർമലുള്ള എല്ലാ കാര്യങ്ങളും എടുത്തിട്ടുണ്ട്. അപ്പം ഇതിലുള്ള ഓരോ ട്രേസും എടുക്കുകയാണ്. ഇതൊക്കെ ക്ലീൻ ചെയ്യാണ്ട്, കാരണം ഇത് ഫുൾ ഇങ്ങനെ ക്ലീൻ ചെയ്തിട്ട് കുറച്ചായി. പിന്നെ സാധാ പറഞ്ഞ പോലെ ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്യും, അത് പെട്ടെന്ന് വൃത്തികേടാവുകയും ചെയ്യും. അപ്പോൾ ഇനി നമ്മളിത് ചെറുതായിട്ട് ഇതിൽ ഫയറോ അല്ലെങ്കിൽ വിമ്മോ എന്തെങ്കിലും ആക്കിയിട്ട് ശീലം കൊണ്ട് ക്ലീൻ ചെയ്യാണ്. അപ്പോൾ ഇതിലാകെ പൊടിയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് നമ്മൾ ആദ്യം ഉരച്ച് വൃത്തിയാക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ഇട്ട് കഴുകി ഇതിന് ശേഷം ഒരു ടർക്കി എന്തെങ്കിലും ഒരു ഉണങ്ങിയ തുണി കൊണ്ട് നമ്മൾ മൊത്തം ഇത് തുടച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിലുള്ള എല്ലാതും പോകും, നനവൊക്കെ മൊത്തത്തിൽ നമുക്ക് തുടച്ചെടുക്കാൻ പറ്റും. അപ്പം അങ്ങനെ ഒരു ഉണങ്ങിയ ശീലം കൊണ്ട് ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുക. മൊത്തം എല്ലാ ഭാഗത്തും ഇതുപോലെ തന്നെ ഒന്ന് ചെയ്തെടുക്കുക നമുക്ക്. അപ്പോൾ അതാ ഈ ഒരു ഡോറിൻ്റെ ഭാഗം മൊത്തം ക്ലീൻ ആയിട്ടുണ്ട്. ഇനി നമ്മൾ അതിൽ നിന്ന് എടുത്ത ട്രേസൊക്കെ നന്നായിട്ടൊന്ന് കഴുകുകയാണ് ചെയ്യുന്നത്. സോപ്പ് ഇട്ടിട്ടൊന്ന് കഴുകുക. സോപ്പ് മീൻസ് വിംബാർ ഇട്ടിട്ടൊന്ന് കഴുകുക. എന്നിട്ട് ഇത് നന്നായിട്ട് നേരത്തെ ചെയ്ത പോലെ തന്നെ നമ്മൾ കഴുകിയെടുത്ത് തുടച്ചെടുക്കുക വേണം. കാരണം നനവോടുകൂടി വെച്ചാൽ അതിൻ്റെ ഒരു വൃത്തി ഉണ്ടാവില്ലല്ലോ. അപ്പം നമ്മളിത് ശീലം ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ എടുത്ത പോലെ തന്നെ ആ ട്രേകളൊക്കെ അതിൻ്റെ സ്ഥാനത്ത് കൃത്യമായിട്ട് ഇതുപോലെ വെച്ചു കൊടുക്കാം. ഇനി അടുത്തതായിട്ട് നമ്മൾ ഫ്രിഡ്ജിൻ്റെ ഫ്രീസറും അതുപോലെ മറ്റുള്ള ഭാഗങ്ങളാണ് ചെയ്യുന്നത്. അപ്പോൾ ഫ്രീസറിൻ്റെ ഉള്ളിൽ കുറച്ച് ബീഫ് ഇട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതും എടുത്തിട്ടുണ്ട്. പിന്നെ ചീസാണിത്, ചീസ് എടുത്ത് മാറ്റിയിട്ടുണ്ട്. ട്രേ ഒക്കെ എടുത്ത് അതിലുള്ള എല്ലാ സാധനങ്ങളും എടുത്ത് മാറ്റുക. ഓരോ ഇതുപോലെയുള്ള ട്രേകളൊക്കെ എടുത്ത് മാറ്റുന്നുണ്ട്. അപ്പം ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ ഉണ്ട് അതിൽ. ചിലത് കേട് വന്നതുണ്ട്, തക്കാളിയൊക്കെ ഉണ്ട്. അപ്പം ഇതുപോലെയാണ് ഇപ്പോൾ ഇതിൻ്റെ അവസ്ഥ. അത് നേരത്തെ ഇട്ട പോലെ തന്നെ കുറച്ച് വിമ്മ് ആക്കിയതിന് ശേഷം ഇതുപോലെ ശീല കൊണ്ട് നന്നായിട്ട് ക്ലീൻ ചെയ്യുക. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഫുൾ നമ്മൾ ആദ്യം കറണ്ട് ഓഫ് ആക്കിയിരിക്കണം കേട്ടോ. അപ്പോൾ ഇതാ എല്ലാം ക്ലീൻ ആക്കിയിട്ടുണ്ട്. എന്നിട്ട് നേരത്തെ ചെയ്തതുപോലെ തന്നെ ഇത് തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിലുള്ള എല്ലാ ട്രേകളും ഇതുപോലെ നമുക്ക് വെച്ച് കൊടുക്കാം. ട്രേകളും തുടച്ചിട്ട് വേണം കേട്ടോ വെച്ച് കൊടുക്കാൻ. ഇനി നമ്മുടെ ഓരോ അറകളിലും ഇങ്ങനെ കടലാസ് വെച്ച് കൊടുക്കുക. നമ്മൾ പേപ്പർ മടക്കിയിട്ട് അതിൻ്റെ ഒരു പാകത്തിനാക്കിയിട്ട് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എല്ലാ അറകളിലും ഇതുപോലെ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആ പാകത്തിന് കടലാസൊന്നും പേപ്പേഴ്സൊന്നും മടക്കിയതിന് ശേഷം ഇതുപോലെ വെച്ച് കൊടുത്താൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്യണമെങ്കിൽ ഈ പേപ്പേഴ്സൊന്ന് മാറ്റി കൊടുത്താൽ മതി. ഡീപ്പ് ക്ലീനിങ്ങിന് മൊത്തം എടുത്ത് മാറ്റുക. ചെറുതായിട്ടൊന്ന് ക്ലീൻ ചെയ്യാമെന്ന് വെച്ചാൽ ജസ്റ്റ് പേപ്പർ ഒന്ന് എടുത്ത് മാറ്റിയാൽ മതി. അല്ലെങ്കിൽ നമുക്ക് ഉരയ്ക്കേണ്ട ഇങ്ങനെ ശീലം കൊണ്ട് വാഷ് ചെയ്യേണ്ടതൊന്നും ആവശ്യമില്ല. അപ്പോൾ അതിന് പേപ്പേഴ്സ് വെച്ചാൽ അതൊരു യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ട്. ഇടയ്ക്ക് നമുക്ക് ആ പേപ്പേഴ്സ് ഒഴിവാക്കിയാൽ മതിയല്ലോ. എന്നിട്ട് നമ്മൾ നേരത്തെ എടുത്ത് സാധനങ്ങളൊക്കെ അതിലേക്ക് തന്നെ വെച്ച് കൊടുക്കുക. ആവശ്യമില്ലാത്തതൊക്കെ ഒഴിവാക്കിയിട്ട് നമ്മൾ
ആവശ്യമുള്ളത് മാത്രം ഒന്ന് ക്ലീൻ ചെയ്ത് അതിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് കുറച്ച് ഉപ്പൊന്ന് കൊണ്ടുവന്നതാണ്, കുറച്ച് പച്ചക്കറികളുണ്ട്, അപ്പോൾ അതൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിൽ തക്കാളി താഴെ ആ ഒരു അറയിൽ അങ്ങനെ ഇട്ട് കൊടുക്കലാണ്. ചില സമയത്ത് ഒരു പാത്രത്തിലാക്കിയിട്ട് വെച്ച് കൊടുക്കും. ഇത് ചോച്ചോ എന്ന പേരുള്ള ഒരു സാധനമാണ്, ഈ അടുത്ത് ഇപ്പോൾ കൊണ്ടുവരൽ തുടങ്ങിയതാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതാണ്. പിന്നെ വെണ്ടയ്ക്ക ഇതുപോലെ ഒരു പാത്രത്തിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഇതിലുള്ളത്. അതുപോലെ ഇതിലേക്ക് പയർ വെച്ച് കൊടുക്കുന്നുണ്ട്. പയർ ഇതുപോലെ തന്നെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ്. താഴെ തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഫ്രിഡ്ജിൽ വെക്കേണ്ട സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫ്രിഡ്ജിൻ്റെ ഉൾഭാഗമൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി പുറം ഭാഗം ഇതുപോലെ ജസ്റ്റ് ഒരു ശീല കൊണ്ട് നനച്ചിട്ടൊന്ന് തുടച്ചു കൊടുത്താൽ മതി. അത് തന്നെ നല്ല ക്ലീൻ ആവും. പിന്നെ മുകളിലുള്ള സാധനമൊക്കെ ഒരുവിധം ഇപ്പോൾ ഒഴിച്ചിട്ടുണ്ട്. അത് വൈകാതെ അവിടെ തന്നെ ആ സ്ഥാനത്ത് തന്നെ എത്തും. എത്ര ഒഴിച്ചു വെച്ചാലും കാര്യമില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഒരു ഫ്രിഡ്ജ് ക്ലീനിങ്ങും ഓർഗനൈസിങ്ങും ഒക്കെ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ മറ്റുള്ള വീഡിയോസിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, താങ്ക് യു ഫോർ വാച്ചിങ്.